അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് നമ്മൾ റീപാക്കിങ്ങിന് ചെയ്യും എന്നുള്ളതാണ്. കാരണം എപ്പോഴും ആളുകൾ സംശയം ചോദിക്കുമ്പം റീപാക്കിങ്ങിന് പറ്റിയ പ്രൊഡക്റ്റ് ഏതാണ് ഏറ്റവും നല്ലത് എന്ന് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ റീപാക്കിങ്ങിന് പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് എനിക്ക് ഈ പ്രൊഡക്റ്റാണ് ആ പ്രൊഡക്റ്റാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഓരോ ഇതും വളരെ വ്യത്യസ്തമാണ്, ഡിഫറൻ്റാണ്. അപ്പോൾ അതിൽ നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് നോക്കിയിട്ട് വേണം ഏത് പ്രൊഡക്റ്റാണ് ഏറ്റവും നല്ലതെന്ന് തീരുമാനിക്കാൻ. കാരണം പലർക്കും വേണ്ടത് പല ഡിഫറൻറ്റ് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അത്തരം പ്രൊഡക്റ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അത് ആർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരിക, റീപാക്കിങ് ചെയ്തുള്ള ബിസിനസ്സിൽ ആർക്കാണ് ഈ പ്രൊഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ ആവശ്യം വരിക? ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം ആദ്യം പറഞ്ഞാൽ എക്സ്പോർട്ടേഴ്സ് തന്നെയാണ്. ഇപ്പം നമ്മൾ എക്സ്പോർട്ട് സംബന്ധമായ റിലേറ്റഡാണ് ഈ ക്ലാസ്സുകളെങ്കിലും എക്സ്പോർട്ട് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് പ്രധാനമായിട്ട് ഈ റീപാക്കിങ് ബിസിനസ് യോജിക്കുന്നത്. കാരണം ഈ റീപാക്കിങ് ചെയ്യുമ്പോൾ എക്സ്പോർട്ടിനും ഉപയോഗിക്കാം, അതൊരു പ്രധാനപ്പെട്ട ഘടകം. എക്സ്പോർട്ട് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഡൊമസ്റ്റിക് മാർക്കറ്റിലും റീപാക്കിങ് ഉപയോഗിക്കാം, എക്സ്പോർട്ടേഴ്സിന് സപ്ലൈ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും റീപാക്കിങ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ: ഒന്ന്, നിങ്ങൾക്ക് ഡയറക്റ്റ് എക്സ്പോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് വേണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ അരിപ്പൊടി, പുട്ടുപൊടി ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അരി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഡ്രൈ പ്രൊഡക്ട്സ്, അതായത് ഉണക്കക്കപ്പ, ഉണക്കച്ചക്ക, ഉണക്കമാങ്ങ, പാവയ്ക്ക ഉണങ്ങിയത് ഇങ്ങനെയുള്ള, അതല്ലെങ്കിൽ നമ്മൾ പിക്കിൾസ്, അതല്ലെങ്കിൽ നമ്മുടെ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഇതൊന്നും നമ്മൾ മാനുഫാക്ചർ ചെയ്യണമെന്നില്ല. നമ്മൾ മറ്റുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഒരു വില കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നമ്മുടെ യൂണിറ്റിൽ കൊണ്ടുവന്ന് അവിടെ നമ്മൾ വീണ്ടും റീപാക്ക് ചെയ്ത്, അതായത് നമ്മൾ ബൾക്കായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. നമ്മൾ 10 കിലോ അല്ലെങ്കിൽ 20 കിലോ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോട്ടിലുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി റീപാക്ക് ചെയ്തിട്ട് അതിൽ ലേബൽ ഒട്ടിച്ച് നമ്മൾ നമുക്ക് കൊടുക്കേണ്ട ബയ്യർക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കുകയാണ്. അപ്പോൾ ആ ബയ്യർ എന്ന് പറയുന്നത് ചിലപ്പോൾ വിദേശത്തായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കാം. അത് ആരാണെന്നുള്ളത് നിങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ വിദേശത്തുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാം, അതാണ് എക്സ്പോർട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റീപാക്കർ എന്ന നിലയിൽ നിങ്ങൾക്ക് അത് ആ പ്രൊഡക്റ്റ് അങ്ങോട്ട് ഡയറക്റ്റ് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഓപ്ഷൻ. അപ്പോൾ അത് നിങ്ങൾ ഒരു എക്സ്പോർട്ട്, അതായത് ഒരു ബയ്യറോടാണ്, വിദേശത്തുള്ളൊരു ആളാണെങ്കിൽ അവരുടെ ബയ്യറോടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് ഇവിടെ നിന്ന് ആവശ്യമുള്ളത്. ആ പ്രൊഡക്റ്റുകൾ ചോദിച്ചിട്ട് ആ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ബൾക്കായിട്ട് വാങ്ങിച്ച് റീപാക്ക് ചെയ്ത് നിങ്ങൾ കയറ്റി അയക്കണം. അപ്പോൾ അത് ഒരു വഴി. രണ്ടാമത്തേത്, ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, എക്സ്പോർട്ടേഴ്സുണ്ട്. അത്ര എക്സ്പോർട്ടേഴ്സിന് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കുന്നവർക്ക് വലിയൊരു എളുപ്പമായിരിക്കും. കാരണം പല എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഒരുപാട് ക്ലയൻസ് ഉണ്ടാകുമ്പോൾ ഈ ക്ലയൻസിനെ എല്ലാം അവരുടെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവർക്ക് എപ്പോഴും ഈ എക്സ്പോർട്ടേഴ്സിന് സ്വന്തം യൂണിറ്റിൽ ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത്രയധികം ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് പലപ്പോഴും അത് ഇത്തരം റീപാക്കിങ് യൂണിറ്റുകൾ കൊടുത്ത് റീപാക്ക് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഇപ്പോൾ സ്പൈസസോ പൊടി ഐറ്റംസോ അല്ലെങ്കിൽ മറ്റെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് റീപാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും എങ്ങനെയാണ് നിങ്ങൾ തരേണ്ടത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്, ബയ്യേഴ്സിനോടാണെങ്കിലും എക്സ്പോർട്ടേഴ്സിനാണെങ്കിലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് എത്ര ഗ്രാമിൻ്റെ പാക്കിങ് ആയിരിക്കണം, അത് എന്ത് ലേബലാണ് ഒട്ടിക്കേണ്ടത്. ഇനി അതല്ല, പ്രിൻ്റഡ് പൗച്ചസ് ഉണ്ടെങ്കിൽ ആ പൗച്ചസ് നിങ്ങൾ തരുമോ, അതോ ഞങ്ങളത് ഉണ്ടാക്കണോ? അതുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ കോസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റോട്ടോ ഗ്രേവിയർ പൗച്ച് എന്ന് പറഞ്ഞ പൗച്ചുകളുണ്ട്, അതായത് നമ്മളിതിൻ്റെ സിലിണ്ടർ എടുത്തിട്ടുള്ള പൗച്ച്, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അല്ലാതെയുള്ള ഫ്ലെക്സോ പൗച്ചുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാവുന്ന പൗച്ചുകളുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ടൈപ്പ് പൗച്ച് വേണം ഇതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇത് LD പൗച്ച് വേണോ, BOPP പൗച്ച് വേണോ, ഇതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ഗ്രാം ഇതെല്ലാം കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ തുടങ്ങാൻ. കാരണം ഇത് പാക്ക് ചെയ്ത് പോയ ശേഷം പിന്നീട് അത് ചേഞ്ച് ചെയ്യൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതിന് കൂടുതൽ നാൾ ലൈഫ് ഇതിന് കിട്ടുന്നതിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇത് ആർക്കാണ് കൊടുക്കേണ്ടത് തീരുമാനിക്കണം, എന്ത് പ്രൊഡക്റ്റാണ് കൊടുക്കേണ്ടത് തീരുമാനിക്കണം, അത് എന്ത് പാക്കിംഗ് ആണ് കൊടുക്കേണ്ടതെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം. എന്നിട്ട് വേണം നിങ്ങൾ ഈ പ്രൊഡക്റ്റുകൾ റീപാക്കിംഗ് തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കാൽക്കുലേഷൻ വേണം. നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ 10,000 kilo അവൽ നിങ്ങൾ ഒരാൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കണമെന്ന് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കണം അതിന് എത്ര ആളുകൾ അതിന് പാക്ക് ചെയ്താൽ ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം എത്ര പാക്ക് ചെയ്യും, അങ്ങനെ വന്നാൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചൊരു കാൽക്കുലേഷൻ നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ അത് 100 ഇപ്പോൾ ഒരു 5 പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു ദിവസം ഇത്ര ക്വാണ്ടിറ്റി ചെയ്യേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലേബേഴ്സിനോട് നിങ്ങൾ പറഞ്ഞ് ആ ക്വാണ്ടിറ്റി നിങ്ങൾ പാക്ക് ചെയ്ത് റെഡിയാക്കി നൽകണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ എപ്പോഴും, കാൽക്കുലേഷൻ ഞാൻ നേരത്തെ കാൽക്കുലേഷൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ പ്രിപ്പറേഷൻ വളരെയധികം അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.